ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബേബി ലവ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ട്യൂബ് ടെസ്റ്റിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുത്ത ഒട്ടുമിക്ക കപ്പിൾസിനും ഈ ട്യൂബ് ടെസ്റ്റിനെ പറ്റി അറിയാൻ പറ്റും. കാരണം ഫസ്റ്റ് സ്റ്റെപ്പിൽ ചെയ്യുന്ന ടെസ്റ്റിൽ പെട്ടതാണ് ഈ ട്യൂബ് ടെസ്റ്റ്. ഇതിനെപ്പറ്റി അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ടാവുമല്ലോ. അതായത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിനായിട്ട് ഒരുങ്ങുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ട്യൂബ് ടെസ്റ്റിനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന ആൾക്കാർ, അതുമല്ലെങ്കിൽ നോർമലി കൺസീവ് ചെയ്യാൻ ശ്രമിച്ചിട്ട് നടക്കാത്ത കുറച്ച് ആൾക്കാർ, അവരുടെ കുറച്ച് കുറച്ച് സംശയങ്ങൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളിലൂടെ ക്ലിയർ ചെയ്യാമെന്ന് വെച്ചു. പിന്നെ എൻ്റെ കുറച്ച് അനുഭവങ്ങളും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് പോകാം. നോർമലി സ്ത്രീകളിൽ രണ്ട് ട്യൂബുകളാണ് ആരോഗ്യത്തോടെ ഉള്ളത്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാരണം കൊണ്ട് ചിലർക്ക് ഒരു ട്യൂബ് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. നമ്മുടെ അണ്ഡവും പുരുഷൻ്റെ ബീജവും ചേർന്ന് സങ്കലനത്തിന് ശേഷം ഭ്രൂണമായി മാറി അത് ട്യൂബ് വഴിയാണ് യൂട്രസിലേക്ക് എത്തിച്ചേരുന്നത്. ഇങ്ങനെ ട്യൂബിൽ എന്തെങ്കിലും തടസ്സം വരുമ്പോൾ അത് ട്യൂബിൽ തന്നെ പ്രഗ്നൻസിയായി രൂപപ്പെടുന്നു. അപ്പോഴാണ് ട്യൂബുലാർ പ്രഗ്നൻസി ഉണ്ടാകുന്നത്. നോർമൽ പ്രഗ്നൻസി ആണല്ലോ നമ്മളെല്ലാവരും ഫസ്റ്റ് കൺസിഡർ ചെയ്യുന്നത്. അതിന് നമ്മുടെ ട്യൂബ് എപ്പോഴും ക്ലിയറായി ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി എന്തെങ്കിലും ഇഷ്യൂ കൊണ്ട് ഒരു ട്യൂബ് നമുക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ ഈ നോർമലായിട്ടുള്ള പ്രഗ്നൻസിക്ക് ചാൻസും വളരെ കുറയുന്നു. ഇങ്ങനെ നമ്മൾ നോർമലായിട്ട് കൺസീവ് ആകാൻ ശ്രമിച്ചിട്ട് കൺസീവ് ആവാത്ത ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണല്ലോ നമ്മൾ ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിലേക്ക് പോവുക. അവിടുന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് ട്യൂബ് ടെസ്റ്റ്. സാധാരണ ട്യൂബുകളിൽ കണ്ടുവരുന്ന മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് സ്കാറിങ് അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലോക്ക് അല്ലെങ്കിൽ ചെറിയ ഇൻഫ്ലമേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. ഇങ്ങനെ കണ്ടുവരുന്ന ഇഷ്യൂസ് നമ്മുടെ ഗർഭധാരണം ലേറ്റ് ആക്കാനും അല്ലെങ്കിൽ ട്യൂബിൽ നമ്മൾ പ്രഗ്നൻ്റ് ആവാനുമുള്ള സാധ്യത വളരെ കൂട്ടുന്നു. ഇങ്ങനെ ഇത്തരത്തിൽ നമ്മൾ ട്യൂബിന് വരുന്ന ബ്ലോക്കും കാര്യങ്ങളും തിരിച്ചറിയാൻ മെയിനായിട്ട് മൂന്ന് ടെസ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ലാപ്രോസ്കോപ്പി. ലാപ്രോസ്കോപ്പി മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നത് PCOS അല്ലെ എൻഡ്രോമെട്രോസിസ് ഉള്ള ആൾക്കാർക്കായിരിക്കും. ആ ഒരു ഇതിൽ നമ്മൾ ട്യൂബും കൂടെ ക്ലിയർ ചെയ്യുന്നു. രണ്ടാമതെന്ന് പറയുന്നത് സാധാരണ ചെക്ക് ചെയ്യുന്ന ടെസ്റ്റ് HST ടെസ്റ്റ്. പിന്നെ ഉള്ളത് മൂന്നാമത്തെ ടെസ്റ്റ് സോണോ ഹിസ്റ്റോഗ്രാം ടെസ്റ്റ്. അത് സാധാ ഗൈനക്കോളജി ഡോക്ടർമാർക്കും ചെയ്യും. സാധാരണ എല്ലാവർക്കും ചെയ്യുന്നത് HST ടെസ്റ്റ് തന്നെയായിരിക്കും. ഇത് 6 to 9 days നമുക്ക് ചെയ്യുക. അതായത് പീരീഡ്സ് കഴിഞ്ഞ് 6-ാമത്തെ ദിവസം മുതൽ 9-ാമത്തെ ദിവസം വരെ. ചിലർക്ക് ഓവുലേഷൻ നേരത്തെ ആവാനുള്ള സാധ്യത കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചിലപ്പോൾ ചിലർക്ക് 10-ാമത്തെ ദിവസം ഓവുലേഷൻ വരാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ ഒരുവിധം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ട്യൂബ് ക്ലിയറായി വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗ്യവും കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു 6 മാസത്തിൻ്റെ ഉള്ളിൽ കൺസീവ് ആവാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി രണ്ട് ട്യൂബും ബ്ലോക്കായ ആൾക്കാർ ഒരിട്ടും ടെൻഷൻ എടുക്കേണ്ട. അവർക്ക് IVF അല്ലെങ്കിൽ ICSI അങ്ങനെയുള്ള മെത്തേഡ്സ് ഒരുപാടുണ്ട്. ട്യൂബ് ടെസ്റ്റിനെ പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് ഇത് പെയിൻഫുൾ ആണോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഇത് കുറച്ച് അത്യാവശ്യം തന്നെ പെയിൻഫുൾ തന്നെയാണ്. പക്ഷേ ഞാനങ്ങനെ പെയിനൊന്നും അറിഞ്ഞിട്ടില്ല. എനിക്ക് അനസ്തേഷ്യയോട് കൂടിയിട്ടുള്ള ട്യൂബ് ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളിൽ പേടിയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അനസ്തേഷ്യ തരുന്ന ഹോസ്പിറ്റലിൽ ചൂസ് ചെയ്തിട്ട് അവിടുന്ന് ട്യൂബ് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമൊന്നുമല്ല. സഹിക്കാൻ പറ്റാത്തതാണെങ്കിൽ ഡോക്ടർമാർ ഈ അനസ്തേഷ്യ ഒഴിവാക്കിയിട്ട് ചെയ്യില്ലല്ലോ. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയായിരിക്കും. പക്ഷേ ഞാനത് അറിഞ്ഞിട്ടില്ല. എനിക്ക് ഈ ഡോക്ടർ എൻ്റെ അടുത്ത് ലേബർ റൂമിലേക്ക് പോയപ്പോൾ അതൊരു ഫസ്റ്റ് അനുഭവമായിരുന്നു. ലേബർ റൂമിൽ പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ഈ സ്ക്രീനിൽ നമുക്ക് ഇതിൻ്റെ യൂട്രസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും, ചെയ്യുന്ന പ്രൊസീജിയറും കാണാൻ പറ്റുന്നു. അപ്പോഴത്തേക്കും എൻ്റെ ബോധം പോയി. പിന്നെ കണ്ണും തുറന്നപ്പോൾ എല്ലാ പ്രൊസീജിയറും കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ ട്യൂബ് ടെസ്റ്റ്. ഇനി ട്യൂബ് ടെസ്റ്റിനായിട്ട് ഞാൻ ഒരുങ്ങിയതെന്ന് പറയുമ്പോൾ അനസ്തേഷ്യ ചെയ്യുമ്പോൾ നമുക്ക് അനസ്തേഷ്യൻ്റെ ഡോക്ടറെ പെർമിഷൻ വേണം. കുറച്ച് ടെസ്റ്റുകൾ ചെയ്യാനുണ്ട്. നമുക്ക് മരുന്നിൻ്റെ റിയാക്ഷനോ അലർജിയോ ഒന്നും ഇല്ല എന്നുള്ള ടെസ്റ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ തലേദിവസം, അതായത് പിറ്റേ നമ്മൾ ട്യൂബ് ടെസ്റ്റിന് പോവുകയാണെങ്കിൽ കുറച്ച് നേരത്തെ ഫുഡ് കഴിക്കാൻ പറയും. പിന്നെ രാവിലെ നമ്മൾ പോകുമ്പോൾ ഫുഡൊന്നും കഴിക്കാണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാണ്ട് വേണം പോവാൻ. അത് കഴിഞ്ഞ് ഒരു 3 മണിയോടെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് ചെറിയൊരു ഇറിറ്റേഷൻ മാത്രം. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഞാൻ ഫുൾ കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരുടെ മെയിനായിട്ടുള്ള സംശയം എന്ന് പറയുന്നത് ഇങ്ങനെ ട്യൂബ് ടെസ്റ്റിനായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ തന്നെ ഒരു ലേഡിയോ അല്ലെങ്കിൽ നമുക്ക് ധൈര്യത്തിന് ഒരാളും കൂടെ വേണമെന്നുള്ളതാണ്. അങ്ങനെ എക്സ്ട്രാ ഒരാളുടെ ആവശ്യമൊന്നുമില്ല. നമ്മളെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് നമ്മളെ ഹസ്ബൻഡാണല്ലോ. എനിക്കൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ പേടിയുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ അമ്മയോ ആരാന്ന് വെച്ചാൽ കൂടെ വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല, അതാണ് സത്യം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ കുറച്ചെങ്കിലും ഹെൽപ്ഫുള്ളാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എനിക്ക് കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ അറിയില്ല. ബിക്കോസ് ഞാൻ ഡോക്ടറൊന്നുമല്ല. എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങളെടുത്ത് പറഞ്ഞു. പിന്നെ ഇതിനെപ്പറ്റി ചെറിയൊരു ധാരണ, അത്രേ ഞാൻ
ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഇനി എന്തെങ്കിലും തെറ്റുകളോ മറ്റോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാലും കമൻറ്റ് ചെയ്യുക, അപ്പോഴെനിക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആരെങ്കിലും ട്യൂബ് ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നമുക്ക് ഭാഗ്യം കൂടെ ഉണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ ട്യൂബ് ടെസ്റ്റ് തന്നെ ക്ലിയർ ആയി കൺസീവ് ചെയ്യാൻ പറ്റും, ഇല്ലേ അങ്ങോട്ട് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ കയറി ഇറങ്ങേണ്ടി വരും. ട്യൂബ് ടെസ്റ്റിനെ പറ്റിയിട്ടുള്ള സംശയങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർക്കുണ്ടാവും, അപ്പം കുറച്ച് അനുഭവങ്ങൾ കേൾക്കുന്നത് കുറച്ച് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.